ഉയർന്നപ്പ ഇതാരാ എൻ്റെ മുന്നിൽ ബടി പോലെ നിൽക്കുന്നേ? ഇയാൾ എനിക്ക് എന്തെല്ലാം സഞ്ചി നടത്തിയിരുന്നു? ഇത് റൊട്ടിയല്ലേ? ഞാൻ വാങ്ങൂല മോനെ, ഞാൻ പ്രതിമയാണ്. എന്നോട് ഇന്ന് ഉക്കുള്ള പേരൻ ടീച്ചർ പറഞ്ഞു അറിയാത്തോളൂ തരുന്ന ഒരു സാധനം വാങ്ങരുത്. ഞാൻ വാങ്ങൂല, ഞാൻ പ്രതിമയാ ദിബങ്കരെ. എന്നെ നോക്കടാ, ഇനി ഞാൻ പ്രതിമയെ പോലെ നിൽക്കുന്നതാണ്. നീ ഇയാൾ എന്തിനാ എന്നെ മൂക്കിനോട് അടുപ്പിക്കുന്ന? ഓ ഞാൻ വാങ്ങൂന്ന് വിചാരിച്ചായിരിക്കും. ഞാൻ അങ്ങനത്തെ മോനല്ല മോനെ, ഞാൻ വാങ്ങൂല. അതിനും വലിയ പ്രശ്നമല്ലേ ഇത്? ഉയൻ്റെ അമ്മ, ഇത് നല്ല മണം അടിക്കുന്നുണ്ട്, നല്ല കൊണമുണ്ടെന്ന് തോന്നുന്നു. എന്നാലും ഞാൻ വാങ്ങൂലടാ, ഞാൻ അങ്ങനെ പ്രലോഭത്തിൽ വീഴുന്ന ആളൊന്നുമല്ല.